ഹായ്, വെൽക്കം ടു ടേസ്റ്റ് ആൻഡ് ട്രൈറ്റ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് തമ്പനയിൽ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണ, നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കട്ട്ലേറ്റാണ്. വീഡിയോ അവസാനം വരെ കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതിലേക്ക് ഞാനൊരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ചെറിയ പീസ് ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇനി ഞാൻ മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ എഗ്ലെസ് മയോണീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മയോണീസിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അത് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മയോണീസ്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ബ്രെഡും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ആദ്യം 2 പീസ് ബ്രെഡ് ചേർത്ത് കൊടുത്ത് അതൊന്ന് ടൈറ്റ് ആവാത്തത് കൊണ്ട് ഒരു 2 പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 4 പീസ് ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്കിത് ചെറിയ ബോൾസുകളാക്കി മാറ്റിയെടുക്കാം. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ എടുക്കാം കേട്ടോ. ഞാനിതൊരു കട്ട്ലേറ്റിൻ്റെ ആകൃതിയിലാണ് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ട് ഒരു ബ്രൗൺ നിറാവുന്നത് വരെ വറുത്തെടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്യണ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കാണാനൊരു കളറൊക്കെ ആയിട്ട് ക്യാരറ്റിൻ്റെ കളറൊക്കെ ഇങ്ങോട്ട് എടുത്ത് കാണിച്ച് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണ നല്ലൊരു കട്ട്ലറ്റാണ്. ആ ക്യാരറ്റിൻ്റെയൊക്കെ ഫ്രഷ്നെസ് നന്നായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.